ഇതാണ് നമ്മുടെ ടിഗ് വെൽഡിങ്ങിൻ്റെ കോളക്ടറും കോളക്ടർ കപ്പും കോളക്ടർ കോളക്ടർ കപ്പ് നോസിൽ. ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. മച്ചാമാരെ, ഇന്ന് നമ്മൾ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാനുള്ളത് എന്ന് വെച്ചാൽ, നമ്മുടെ ആർക്ക് മെഷീൻ കൊണ്ട് നമുക്ക് ടിഗ് വെൽഡിങ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു ആർക്ക് മെഷീൻ കൊണ്ട് ടിഗ് വെൽഡിങ് ചെയ്ത്. അത് പറഞ്ഞു വെച്ചാൽ ടിഗ് വെൽഡിങ് ടോർച്ച് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടിഗ് വെൽഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ചെയ്യുന്നത് പറഞ്ഞു വെച്ചാൽ ടിഗ് വെൽഡിങ് ചെയ്യുന്നത് പറഞ്ഞു വെച്ചാൽ നമ്മുടെ ആർക്ക് മെഷീൻ ഹോൾഡറും ഉണ്ട്, നമുക്ക് ടിഗ് വെൽഡിങ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ അത് പറഞ്ഞു വെച്ചാൽ അതിലൊരു ടോർച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ടോർച്ച് ഉണ്ടാക്കേണ്ട കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പോൾ അതും പോയി കണ്ടിട്ട് വരുന്നതിന് ശേഷം നമുക്ക് നേരെ വെൽഡിങ് ചെയ്യാം. ഹോം മെയ്ഡ് ടോർച്ച് നമുക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടിഗ് വെൽഡിങ് ടോർച്ച്, ഇങ്ങനെ വാൾബ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ടിഗ് വെൽഡിങ് ടോർച്ച്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഹോം മെയ്ഡ് ടോർച്ചാണ്. അപ്പോൾ അതിന് വേണ്ടി പറഞ്ഞു വെച്ചാൽ ഒന്നുമില്ല, പിന്നെ വളരെ സിമ്പിളാണ്. ഇത്ര ഈ ലെങ്ത്ത് നമുക്കതിലേക്ക് പിന്നെ ഒരു ബുഷ് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ആ ബുഷ് പറഞ്ഞു വെച്ചാൽ ബുഷ് ഉണ്ടാക്കുക പറഞ്ഞു വെച്ചാൽ ഈ നീളത് കണ്ടോ, ഇതാണ് നമ്മുടെ ടിഗ് വെൽഡിങ്ങിൻ്റെ കോളക്ടറും കോളക്ടർ കപ്പും കോളക്ടർ കോളക്ടർ കപ്പ് ഇത് നോസിൽ. അപ്പോൾ നമ്മൾ ഈ നോസിലൊക്കെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്ക് കപ്പാണ്. അപ്പോൾ ഇത് ചുമ്മാ അതിൽ നിന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ അളവ് നോക്കി കഴിഞ്ഞാണെന്ന് വെച്ചാൽ അറിയാൻ പറ്റും എത്രയ്ക്കുള്ള കോളക്ടറാണ് നമുക്ക് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ നമുക്കിത് ഏകദേശം ഇത് കണ്ടോ, ഒരു 25 mm എന്ന് പറഞ്ഞാൽ ഒരിഞ്ചിലുള്ള മതി. ആ ഒരിഞ്ചിലുള്ള ഒരു ബുഷ് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ കട്ട് ചെയ്യാം. നമ്മുടെ ഇതൊരു 20 mm തിക്നെസ് ഉള്ള ഇതാണ്. അപ്പോൾ നമുക്കിതിൽ ഒരിഞ്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒരിഞ്ച് വരുന്ന ഒരു പീസ് നമുക്കിതിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലൊരു എല്ലാ ലേഖത്തിലും ഇതുപോലുള്ള ഇതുണ്ടാവും, ഇതുപോലത്തെ സാധനം കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറഞ്ഞതിനാണ് വെച്ചാൽ അവർ തന്നെ ഇതിൻ്റെ ത്രെഡും കാണിച്ചു കൊടുക്കുക. ഏത് ഇതിൻ്റെ ത്രെഡ് കാണിച്ചു കൊടുത്തിട്ട് ഈ ഇതൊരു കോളക്ടർ നമുക്ക് വാങ്ങിയിട്ട് ശേഷം ഇതിൻ്റെ ത്രെഡ് നോക്കി കാണിച്ചു കൊടുത്തതിന് വെച്ചാൽ ഒരു ബുഷ് ഉണ്ടാക്കി തരാൻ പറയും. ഒരു 25 mm ഒരു ബുഷ് ഉണ്ടാക്കി തരാൻ പറയും. അത് ഇതുപോലെ ഇത് രണ്ടും കയറിയിരിക്കുന്ന വിധത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അതെങ്ങനെയാണ് നമ്മൾ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാനത് രണ്ട് തരം ടോർച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരം ടോർച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിട്ട് മാർക്ക് ചെയ്തിറക്കണത്. രണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യാൻ പോകണം. സാധനം ടാപ്പൊക്കെ ചെയ്തു ഇതുപോലെ ആക്കിയെടുത്തു, ഒരു ബുഷ് ഇതുപോലെ ആക്കിയെടുത്തു. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ നമുക്കിത് കണ്ടോ, ഈ സാധനം ഇതിനകത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാക്കി, ഈ സാധനം ഇതിൻ്റെ കോർണർ ഇതിനകത്ത് ഫിറ്റ് ചെയ്യുന്ന വിധത്തിലാക്കി, നോസിൽ അതുപോലെ തന്നെ ഇതിനകത്ത് ഇതുപോലെ ഫിറ്റാകുന്ന വിധത്തിലാക്കി, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കപ്പ് ഇതിനകത്ത് ഇടാം. അതിനുശേഷം ബാക്ക് കപ്പും ഇതുപോലെ ടൈറ്റ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ റാഡ് അതിനകത്ത് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ റാഡ് ഇതിൽ കറക്റ്റായിട്ട് ഫിറ്റാവും. അപ്പോൾ നമ്മളെന്തെന്നറിയോ, റാഡ് ഇതിൽ ഫുള്ളിട്ടാം. ഇത് കണ്ടോ, ഇതുപോലെ ടെൻഷൻ ഇട്ടിട്ടതിന് ശേഷം ബാക്ക് കപ്പും കൂടിയിട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇത് കറക്റ്റ് നമ്മുടെ ഒരു ടിഗ് വെൽഡിങ്ങിൻ്റെ ടോർച്ചിൻ്റെ കപ്പിൻ്റെ ആ ഭാഗം എത്തി. ഇനി നമുക്ക് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ചുറ്റണമെങ്കിൽ ചുറ്റാം. എല്ലാ പറഞ്ഞാൽ വെച്ചാൽ ഒരു പട്ട ഏതെങ്കിലും ഒരു പട്ട നമുക്ക് ഇരത്ത് കൊടുക്കത്തക്ക വിധത്തിൽ ഇതിൽ വെച്ചിട്ട് വെൽഡ് ചെയ്യാം.
അപ്പോൾ ഇത് അച്ചാമര എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയ ടോർച്ച് ഇതാണ്. ഇതാണ് പറഞ്ഞാൽ ചില ഇതിൽ കണ്ടോ, നമുക്ക് വളരെ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു കോളട്ടർ കപ്പും കോളട്ടർ കപ്പ് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ സുഖമായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിന് അതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ ചില ഈ ത്രെഡിൽ നമ്മൾ ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ടാക്ക് അടിച്ച് വെച്ച് റെഡിയാക്കി 1/8 ത്രെഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ത്രെഡ് 1/8 വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടാപ്പ് അത് നിങ്ങളിൽ ലേത്തി കൊടുത്തിട്ട് ഈ ത്രെഡ് കൊടുത്തിട്ട് ഇതിനനുസരിച്ച് ചെയ്യാൻ പറഞ്ഞു വെച്ചാൽ അവർ സിമ്പിളായിട്ട് ചെയ്തു തരും. അപ്പോൾ അങ്ങനെ അത് ത്രെഡ് ചെയ്യുക. ത്രെഡ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇടുക. പിന്നെ ഒരു ഫിറ്റിങ്സ് ആണ് ഇത് എന്ന് വെച്ചാൽ ബാക്കിലെ കപ്പ് നമുക്ക് ഉപയോഗിക്കാം. അത് വേറൊരു വീഡിയോയിൽ ഞാനിപ്പോൾ ചെയ്യുന്നതായിരിക്കും. അത് ഹോം മെയ്ഡ് ടിഗ് വെൽഡിംഗ് ടോർച്ച് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരു ബാക്കിലൊരു 1/8 ഫിറ്റിങ്ങിൻ്റെ തന്നെ ഒരു ഫിറ്റിംഗ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഗ്യാസ് കണക്റ്റ് ആക്കാനുള്ളതാണ്. അപ്പോൾ അത് നമുക്കിത് ടൈറ്റായി, ഇത് ടൈറ്റാക്കുമ്പോൾ ബാക്കിൽ ഈ കേസ് ടൈറ്റാക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ ടെൻഷനർ ടൈറ്റായി. ഇനി ഇത് കണ്ടോ, നമ്മളിപ്പോൾ നോസിലും കൂടി കണക്ട് ചെയ്ത് വെച്ചു. നോസിലും കൂടി കണക്ട് ചെയ്യുമ്പോൾ ടെൻഷനർ സാധാരണ ഇതിലുള്ള ടെൻഷനായി. ഇനി നമുക്ക് വെൽഡ് ചെയ്യാം. വെൽഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടല്ലേ നമ്മൾ ആർക്ക് വെൽഡ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ആ ആർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു ക്ലാമ്പ് ഉണ്ടല്ലോ, ആ ക്ലാമ്പിൽ ആ പട്ട പീസിൽ ഇത് ഇങ്ങനെ ഇതാക്കുക. അതിന് ശേഷം ഇതിൻ്റെ പിൻവശത്ത് വരുന്ന ആ ഫിറ്റിങ്സിലോട്ട് നമ്മളൊരു ഓസ് ഒരു ഓസ്, നമുക്ക് ഇതുപോലെയുള്ള ഒരു റബ്ബർ ഓസ് അല്ലെങ്കിൽ നമുക്ക് സിലിക്കോൺ ഓസ് നമുക്ക് ഓൺലൈനോ ആയിട്ടും കിട്ടും, അല്ലാതെ പറഞ്ഞാൽ ഏതെങ്കിലും കടകളിൽ നിന്ന് കിട്ടും. അതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്യുക. ഈ കണക്ട് ചെയ്ത ഭാഗം നേരെ നമ്മുടെ സിലിണ്ടറിലോട്ട് കണക്ട് ചെയ്ത് വയ്ക്കുക. ഇത് സിലിണ്ടറിലോട്ട് ഗ്യാസ് വരാൻ വേണ്ടി കണക്ട് ചെയ്യുക. അപ്പോൾ മച്ചാൻ വരെ നമ്മൾ ഈ ഒരു ഫിറ്റിങ്സിൻ്റെ സിലിണ്ടർ കൊടുക്കാവുന്ന ഭാഗത്തിൻ്റെ ഫിറ്റിങ്സിൻ്റെ ബാക്കിൽ നമ്മൾ ഈ സിലിക്കോൺ ഓസ് കയറ്റി. അതിന് ശേഷം നമ്മുടെ ഈ ഇതങ്ങോട്ട് കയറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ സിലിണ്ടറിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പോകണം. ഇതിപ്പോൾ സിലിണ്ടറിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പോകണം. അതുപോലെ സിലിണ്ടറിലേക്ക് ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ കണക്ഷൻ കൊടുക്കുക. അപ്പോൾ മച്ചാമര എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അതിൽ നിന്ന് വരുന്ന കണക്ഷൻ, സിലിണ്ടറിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ ടോർച്ച് നമ്മൾ ഉണ്ടാക്കിയല്ലോ അതിൻ്റെ പിന്നാലെ ഇതുകൊണ്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ കണക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇനി വെൽഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങോട്ട് കണക്ട് ചെയ്യുക. ഇതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വെൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നിട്ട് നമുക്ക് സിലിണ്ടർ ഗ്യാസ് ഓണാക്കി കഴിഞ്ഞാൽ വെച്ചാൽ നോക്കിയോ, ഗ്യാസ് ഓണാക്കി കഴിഞ്ഞാൽ വെച്ചാൽ ഇതുപോലെ ഇതിൽ കൂടെ ഗ്യാസ് വരും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഇതുപോലെ നമുക്ക് ഇതിനു വേണ്ടി ഒരു ടോർച്ചിൻ്റെ അതൊന്നും ആവശ്യമില്ല. ഇത് മാത്രം മതി. ഇത് ഇതിൻ്റെ വനത്തിൽ തന്നെ നമുക്ക് ആയിട്ട് വെൽഡ് ചെയ്യാൻ പറ്റും. എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് സുഖമായിട്ട് വെൽഡ് ചെയ്യാം. നമുക്ക് ടൈം എടുത്ത് നമ്മളുടെ ഇതിൽ ടൈം എടുത്തിട്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്യാം. ഇത് കണ്ട ഇതുപോലെ കൂളായിട്ട് അടിപൊളിയായിട്ട് വെൽഡ് ചെയ്യാം. നല്ല സ്റ്റൈലിഷായിട്ട് വെൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ വളരെ രീതിയിൽ നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ആർക്ക് മെഷീൻ ഹോൾഡർ കൊണ്ട് നമുക്ക് സുഖമായിട്ട് വെൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ടിഗ് വെൽഡിങ്ങിൻ്റെ ആർക്ക്
ടിഗ് വെൽഡിങ്ങിന് മെഷീനൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ ആർക്കും മെഷീൻ വെച്ചിട്ട് വെച്ച് നൈസായിട്ട് നമുക്ക് വെൽഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട് ടിഗ് ഹോം മെയ്ഡ് ടിഗ് വെൽഡിങ് ടോർച്ച്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതൊരു കാണുമ്പോൾ ഒരു ലുക്കൊന്നും ഇല്ല, പറഞ്ഞാൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ബാക്കിലെ കപ്പും ഫ്രണ്ട് കപ്പും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ടിഗ് വെൽഡിങ് ടോർച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി അടുത്തതായിട്ട് വരും. അപ്പോൾ മച്ചാൻ വരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കരുത്, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കിൽ നിൽക്കുക, എനേബിൾ ചെയ്ത് ഓളെന്നൊരു ഓപ്ഷൻ കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക മച്ചാൻ വരെ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി വന്നാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഗുഡ് ബൈ.